ഗൈസ്, വെൽക്കം ബാക്ക് ടു യുവർ ചാനൽ. അപ്പൊ നമ്മള് ഇന്ന് വീണ്ടും ഒരു ഈറ്റിംഗ് ചാലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ചാലഞ്ച് എന്ന് വെച്ചാല് സമൂസ ഈറ്റിംഗ് ചാലഞ്ച്. അപ്പം നമ്മളിപ്പോ കുറെ നാളെ ഈറ്റിംഗ് ചാലഞ്ച് വെച്ചിട്ട് നമ്മൾ ലാസ്റ്റ് ചെയ്തത് മറ്റേ ഇതായിരുന്നു, ഓംലെറ്റ്. അതന്നെ ഈറ്റിംഗ് ചാലഞ്ച് ആയിരുന്നു, കാടമുട്ട. അതായിരുന്നു നമ്മുടെ ലാസ്റ്റത്തെ ചാലഞ്ച്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇപ്രാവശ്യം എന്തെങ്കിലും ഒരു സ്നാക്ക് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്താണ് ഇത്, എല്ലാം റെഡിയാണ്. കട്ടൻ ചായ ഉണ്ട്, ഇതേ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ട്, 2 ഓരോന്ന് വെച്ചിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഇതാണ്, ക്രിസ്പി ആൻഡ് ടേസ്റ്റിയും തിന്നും അറിയാൻ പറ്റും. നമ്മൾ ഇതിനു മുമ്പേ ഇത് വാങ്ങിച്ച് കഴിച്ചിട്ടുള്ളതാണ്. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇപ്പൊ ഇത് നല്ല സമൂസയുടെ ടേസ്റ്റ് ആണ്, നല്ല സമൂസയുടെ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇപ്രാവശ്യം ഞാൻ അറിയത്തില്ല, കണ്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. മതി ഫുഡ് റിവ്യൂ ആയിപ്പോയത്. അപ്പൊ എന്തായാലും വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ എന്താണ്, അധികം വൈകാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. എന്തായാലും ഒരാൾക്ക് 10 സമൂസ വെച്ചിട്ടാണ്. 10 ടൈമർ നമ്മൾ വെച്ചേക്കുന്ന 5 മിനിറ്റ് ആണ്. അപ്പൊ 5 മിനിറ്റിനുള്ളിൽ ഏറ്റവും കൂടുതൽ കഴിച്ചു കഴിഞ്ഞ ആളാരാണോ അയാളായിരിക്കും. ചിലപ്പോൾ 5 മിനിറ്റിനുള്ളിൽ മൊത്തം കഴിക്കാം. അത് പറയാൻ പറ്റില്ല, എല്ലാ പ്രാവശ്യം അങ്ങനെ പറഞ്ഞു, പക്ഷെ കഴിച്ചു ചെയ്യാറില്ല. പിന്നെ ഇതൊക്കെ യൂസ് ചെയ്യണം, ഇത് യൂസ് ചെയ്യാണ്ടിരിക്കാൻ കെച്ചപ്പ്. അപ്പം 5 മിനിറ്റിനുള്ളിൽ ആദ്യം കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കഴിച്ചു കഴിഞ്ഞ ആളാരാണോ, അതെ, ഏറ്റവും കൂടുതൽ കഴിച്ചു കഴിയുന്ന ആളാരാണോ അയാളായിരിക്കും വിന്നർ. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. 3, 2, 1 സ്റ്റാർട്ട്. സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റ്. ആസ്വദിച്ചെന്ന് കഴിക്കും, ചവച്ചറക്കണ്ടേ. കെച്ചപ്പ് ഈറ്റിംഗ് ഞങ്ങൾ നല്ലതല്ല, തന്നെ വെറുതെ ഞാൻ കുടിച്ചാൽ മതി. കെച്ചപ്പ് തീർന്നുണ്ടെങ്കിലും പ്രൈസ് ഉണ്ടോ? 2 അടി പോക്കുണ്ടോ?
സമയപ്പോൾ തിന്നാൻ തോന്നുന്നു. 5 മിനിറ്റിൽ 10 കഴിഞ്ഞിട്ട് 5 പോലെ ആയിരിക്കും. 5 5 ബാക്കിയോ 6 എനിക്ക് 5 കാപ്പി നോക്കിട്ടോ തൊണ്ടേ കുടിക്കാവും. ഇത് വലിയ സ്ഥലം നോക്കുന്നു വേണ്ട. 1 2 3 4 5 5 അതെ ഒരു കാൽഫാണ് 5 1/4. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ചലഞ്ചായിരുന്നു. 6 5 1/4 നമ്മൾ കഴിച്ചിരുന്നത്. അപ്പോൾ ഇതിന്റെ കോമ്പറ്റീഷൻ ആണ് ഞാൻ ചോദിച്ച ഏറ്റവും കൂടുതൽ കഴിച്ച. പക്ഷെ നമ്മുടെ ചലഞ്ച് എന്താണ് സമൂസ ഈറ്റിംഗ് ചലഞ്ചായിരുന്നു. ഇതിപ്പോ സിപ്പോ കുടിച്ചോണ്ടിരിക്കണം. ശരിയാ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു സമൂസ ഈറ്റിംഗ് ചലഞ്ചില് ആര് ജയിച്ചേക്കണം? ഞാൻ തോറ്റെന്തായാലും അർച്ചാണ് ജയിച്ചേക്കണം. ഇതൊക്കെ ഫുള്ള് എല്ലാം പുറത്തെടുത്തു. ഇല്ല ഇത് നമ്മളെ കറിവേപ്പില മുളകും. അപ്പൊ അങ്ങനെ എന്തായാലും ഈ ഒരു ഈറ്റിംഗ് ചലഞ്ച് നല്ലായിരുന്നു. നമ്മൾ അത്യാവശ്യം ഒരു മാക്സിമം പറയാടിക്കില്ല. സമൂസ നല്ല ടേസ്റ്റ് ആണ് അല്ല, നല്ല സമൂസ. അപ്പൊ നമ്മളിത് സമൂസ നമ്മൾ വിചാരിച്ചൊരു ചെറിയ സാധനല്ലേ കഴിക്കാന്നൊക്കെ വിചാരിച്ച്. പക്ഷെ എനിക്ക് ഞാൻ 5 ബാക്കിയുണ്ട്. എനിക്ക് 6 ബാക്കിയുണ്ട്. ഞാൻ കഴിക്കുക അത്ര ഫിനിഷ് ഒക്കെ കഴിക്കാം. അല്ലാണ്ട് തീരാഞ്ഞിട്ടല്ല. ലാസ്റ്റ് കുത്തി കയറ്റായിരുന്നു. ലാസ്റ്റ് ടൈമർ വന്നപ്പോൾ ഒരെണ്ണോടെ വെച്ച് കുറച്ചും കൂടെ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു ഈറ്റിംഗ് ചാലഞ്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റയിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റയുടെ നമ്മുടെ ID നമ്മൾ താഴത്ത് കൊടുത്തേക്കാം. അപ്പൊ എല്ലാവരും അതിലും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ റീൽസ് ഒക്കെ എല്ലാ ദിവസവും ഇടാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യും. റീൽസ് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അല്ലെങ്കിൽ ഷോർട്സ് ആണ്, ഷോർട്സ് ഇടാറുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ കണ്ടാൽ മതി. അപ്പം എന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പൊ എന്താണ് കൂടുതൽ പറയാൻ കൊളാക്കുന്നില്ല. അപ്പൊ ഇതുപോലുള്ള ചലഞ്ചസ് വീഡിയോസ് അതൊക്കെ ഇനി വരാം. അതുവരേക്കും ബൈ ബൈ.